ഇന്നലെ ചെന്ന് കെ എസ് ബിയിൽ അപേക്ഷ കൊടുത്തപ്പോൾ അവർ നമ്മളോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ രാവിലെ നിങ്ങൾ വർക്ക് തുടങ്ങുമ്പോഴത്തേക്ക് പറഞ്ഞാൽ മതി, അവരുടെ ആൾ വന്ന് ലൈൻ ഓഫ് ചെയ്ത് തരും, നിങ്ങൾ വർക്ക് ചെയ്തോളാൻ പറഞ്ഞു. അതിന് പ്രകാരം രാവിലെ 6 മണിക്ക് വന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്ത് വണ്ടി പിടിയെ കൊടുത്ത് കയറെ കൊത്തിയിട്ട് വണ്ടി വലിച്ച് പകുതിയായി. അന്നേരം അവർ ആളുകൾ വന്നു, വിളിച്ചപ്പോഴത്തേക്ക് അവരാൾ വന്നിട്ട് പറഞ്ഞു എല്ലാവരും പണി അവിടെ നിർത്തി വെച്ചു, 9 മണിയാകുമ്പോൾ സബ് എഞ്ചിനീയർ വരും, അവർ വന്നിട്ട് ഓഫ് ചെയ്യാൻ പറ്റും, ആർക്കും റിസ്ക് എടുക്കാൻ വയ്യ. സർക്കാർ എന്നാ ഇവരത് പറഞ്ഞെന്നുണ്ടെങ്കിൽ നമ്മൾ 9 മണി കഴിഞ്ഞാൽ പണി കൊടുക്കുമായിരുന്നു. ഇതിപ്പോൾ രാവിലെ ഞങ്ങൾ പണി തുടങ്ങി, വർക്ക് തുടങ്ങിക്കോ, അവർ പറയുന്ന സമയത്ത് വന്ന് ഓഫ് ചെയ്തരാന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ പണി തുടങ്ങി. അപ്പോൾ വണ്ടി വലിച്ച് പകുതി വഴിയാക്കി, ഇനിയിപ്പോൾ അത് തിരിച്ചിറക്കാനോ കതിരോ വലിച്ചു കയറ്റാനോ കതിര്, അത് കാരണം റോഡിൽ ഇങ്ങനെ ബ്ലോക്കാണ്. ഇത് ആരോട് പറയാം, ആരും റിസ്ക് എടുക്കാൻ തയ്യാറല്ല, സർക്കാർ ഉദ്യോഗസ്ഥരല്ലേ. നമസ്കാരം, കൊട്ടാരക്കര ലൈവാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കലേവരം ജംഗ്ഷനിലാണ്. കലേവരം ജംഗ്ഷനിലെ പെട്രോൾ പമ്പിന് എതിർവശത്തായിട്ട് കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് വലിയൊരു തടിലോറി മറിഞ്ഞിരുന്നു. തടിലോറി കൂറ്റൻ താഴ്ചയിലേക്ക് മറിഞ്ഞ ഒരു കാഴ്ച എല്ലാവരും കണ്ടതാണ്. ആ കൂറ്റൻ താഴ്ചയിലേക്ക് മറിഞ്ഞ തടിലോറി ഇന്ന് രാവിലെ ക്രെയിനുകൾ വന്ന് സെൻറ്റ് മേരീസ് ക്രെയിനിൻ്റെ ക്രെയിനുകൾ എത്തി അത് പൊക്കിക്കൊണ്ടിരിക്കുമ്പോൾ കെ എസ് ബി ഉദ്യോഗസ്ഥർ ഇന്നലെ ചെന്ന് കെ എസ് ബി നിന്ന് അനുവാദം മേടിച്ചതാണ്, അവർ ലൈൻ ഓഫ് ചെയ്യാമെന്നും പറഞ്ഞതാണ്. എന്നാൽ ഈ ഒരു ക്രെയിൻ വന്ന് രാവിലെ തന്നെ പണി തുടങ്ങി, അവർ ഏകദേശം പകുതിയാക്കി. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ലോറി പൊക്കി ഏകദേശം പകുതിയാക്കിയപ്പോഴാണ് കെ എസ് ബിയിലെ ഉദ്യോഗസ്ഥർ വന്ന് പറയുന്നത്. അവരുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അല്ലെങ്കിൽ എഞ്ചിനീയർ വന്ന് നോക്കിയതിന് ശേഷം മാത്രമേ പൊക്കാൻ പറ്റത്തുള്ളൂ, നിങ്ങൾ അതിന് ശേഷം തുടങ്ങിയാൽ മതി എന്നുള്ളൊരു ഉത്തരവ് വന്നതിന് ശേഷം അത് കൊണ്ടാണ് നമ്മുടെ ഇവിടെ ഈ റോഡിൻ്റെ നടുക്ക് MC റോഡിൽ നാട്ടുകാർക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടായിട്ട് ഈ ക്രെയിൻ കിടക്കുന്നതും അതോടൊപ്പം തന്നെ തൻ്റെ പാതി വഴിയിലായി ഈ ലോറി പൊക്കി നിർത്തി വെച്ചേക്കുന്നതും. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തായാലും കെ എസ് ബി ഉദ്യോഗസ്ഥർ അതിനൊരു എത്രയും പെട്ടെന്ന് ഉചിതമായ തീരുമാനം എടുക്കുക തന്നെ ചെയ്യണം. കാരണം ഇതിപ്പോൾ ഒരുപാട് പേർക്കാണ് ബുദ്ധിമുട്ട്, കാരണം വാഹനങ്ങളെല്ലാം ഇങ്ങനെ പെൻഡിംഗ് ആയി കിടക്കുവാണ്. വാഹനങ്ങൾക്ക് ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു അല്പസമയം മുമ്പ് തന്നെ. KSRTC ബസ്സുകളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്, കാരണം ഇത് രണ്ടും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കണ്ടോ, അതായത് റോഡിന് നടുക്കാണ് ഈ വണ്ടികൾ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറൊരു വാഹനത്തിന് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ വരുന്നത്. ഉടനെ മാറ്റി കൊടുത്തില്ലേ പറ്റൂ? അതാ ഇപ്പോൾ റോഡിലെ ബുദ്ധിമുട്ടായിട്ട് കിടക്കുമല്ലോ. ആ ഇതിപ്പോൾ KCP ഉദ്യോഗസ്ഥർ വിളിച്ചിട്ട് പറയാം, ഇന്നലെ ഓൾറെഡി അനുവാദം എടുത്തതെന്നാണ് പറയുന്നത്. ഇപ്പോൾ എടുത്തപ്പോൾ പാതിയായപ്പോൾ പറയാം നിങ്ങൾ അവരുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വന്ന് കണ്ടെന്ന് ചോദിച്ചാൽ പൊക്കാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ പാതി പൊക്കി നിർത്തിയേക്കുവാണ്. അപ്പം ഒന്നാമത് വെയിറ്റ് ഉള്ള വണ്ടിയാണ്. അപ്പോൾ എന്താണ് ഇപ്പോൾ, കാരണം ഇപ്പോൾ ആളുകൾ കൂടിക്കൊണ്ടേയിരിക്കുന്നു. അതാ കണ്ടോ, എവിടെന്നാ വരുന്നത്? പരൂരുന്ന് വരുന്നത്. ഈ കാഴ്ച കണ്ടപ്പോൾ നിർത്തിയതാ? രാവിലെ